ഈ ലാലേട്ടൻ്റെ ഒരു സ്റ്റാർഡം ആ വാല്യൂ യൂട്ടിലൈസ് ചെയ്യാനായിട്ടാണ് മിക്ക ഡയറക്ടേഴ്സും സിനിമ എടുത്തിട്ടുള്ളത്. ലാലേട്ടനിലെ നടനെ തിരിച്ചറിയുന്ന സിനിമകളല്ലേ ഇനി കൂടുതലായിട്ട് വരേണ്ടത്? അങ്ങനെ നിയമങ്ങളൊന്നുമില്ല, അതൊക്കെ ഇപ്പം ഒരു കഥ ഉണ്ടാകുക. ഇപ്പോൾ പലപ്പോഴും ഇവിടെ സംഭവിക്കുന്നത് മോഹൻലാൽ അല്ലെങ്കിൽ മമ്മൂട്ടി അല്ലെങ്കിൽ ഒരാൾക്ക് വേണ്ടിയിട്ടൊരു കഥ ഉണ്ടാക്കി നേരത്തെ ചെയ്ത സിനിമ, പക്ഷെ അങ്ങനെ അല്ലാത്ത എത്രയോ സിനിമകളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വാനപ്രസ എന്നുള്ള സിനിമ, അല്ലെങ്കിൽ പരദേശി എന്നുള്ള സിനിമ, ഇപ്പോൾ അടുത്ത റിലീസായ ആകാശഗോപുരം, അതും നമ്മുടെ സ്റ്റാർഡമ്മിനെ കുറിച്ചൊന്നുമില്ല. അതുകൊണ്ട് ആ സിനിമ കുറച്ചുകൂടെ ചിലപ്പോൾ ഓടിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അല്ലാതെ ഇപ്പോൾ തന്മാത്ര എന്നുള്ള ഫിലിം, അങ്ങനെയൊക്കെ ഒരുപാട് സിനിമകൾ നേരത്തെ അങ്ങനെ അത്തരം സിനിമകളാണ് ഉണ്ടാകേണ്ടത്. ഒരു കഥയുണ്ടാക്കി അതിലേക്ക് ആണ് നടീനടന്മാരെ കാസ്റ്റ് ചെയ്യേണ്ടത്. പക്ഷേ മലയാളത്തിൽ വളരെ കുറച്ച് നടീനടന്മാരേ ഉള്ളൂ അങ്ങനെ വലിയ റോളുകൾ ചെയ്യാൻ. ഒരു സിനിമയെ ഷോൾഡർ ചെയ്തുകൊണ്ട് പോകാമെന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഒരു സിനിമ നന്നാകണമെങ്കിൽ അല്ല, ഇപ്പം ഭയങ്കര ഹിറ്റ് സിനിമ എന്ന് പറയുമ്പം ആ കുഴപ്പമില്ല എന്ന് പറഞ്ഞാലും നിങ്ങൾ ആലോചിക്കേണ്ടത് ആ സിനിമ ഹിറ്റാകാനായിട്ട് അതിൻ്റെ കഥ നന്നായിരിക്കണം, കഥാപാത്രങ്ങൾ നന്നായിരിക്കണം, മ്യൂസിക് നന്നായിരിക്കണം, എല്ലാ അതിലുപരി എല്ലാവർക്കും ഇഷ്ടപ്പെടണം. അതൊരു വലിയ കുറേ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഒരു സിനിമ ഹിറ്റാകുന്നത്. അപ്പം നമ്മളിലെ നടൻ എന്ന് പറയുന്നതിനെ എങ്ങനെ ബെറ്ററായിട്ട് യൂസ് ചെയ്യണം എന്നുള്ള അതിൻ്റെ ഡയറക്ടേഴ്സ് ഒരു ധാരണ ഉണ്ടാകും, അല്ലാതെ അവർ നമ്മളെ സിനിമകൾ ചെയ്യില്ല. പക്ഷെ അതിന് വേണ്ടി മാത്രം സിനിമകൾ ഉണ്ടായാൽ നമുക്കൊരു വർഷമോ രണ്ട് വർഷം കൂടെ ഒരു സിനിമ ചെയ്യാൻ പറ്റില്ല. നമ്മൾ ആസ് ആൻ ആക്ടർ നമ്മുടെ ജോലി എന്ന് പറയുന്ന എല്ലാവിധ കഥാപാത്രങ്ങളെയും ചെയ്യുക എന്നുള്ളതാണ്.